Hi guys, നമുക്ക് ഒരു മിനിറ്റിൽ ക്വസ്റ്റ്യൻ നോക്കാം. Which of the following article of Indian Constitution deals with the right to equality before law? നിയമത്തിന്റെ മുന്നിൽ എല്ലാവരും ഒരുപോലെയാണ് എന്ന് പറയുന്നത് ഏത് ആർട്ടിക്കിൾ ആണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ ആർട്ടിക്കിൾ 13(2), ഓപ്ഷൻ ബി ആർട്ടിക്കിൾ 14, ഓപ്ഷൻ സി ആർട്ടിക്കിൾ 15(4), ഓപ്ഷൻ ഡി ആർട്ടിക്കിൾ 17. എന്തായാലും ഈക്വാലിറ്റി ബിഫോർ ലോ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, ആർട്ടിക്കിൾ 14. അപ്പോൾ ആർട്ടിക്കിൾ 13 എന്താണ്? ആർട്ടിക്കിൾ 13 ജുഡീഷ്യൽ റിവ്യൂവിൻ്റെ അതിൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്. ആർട്ടിക്കിൾ 14 ഈക്വാലിറ്റി ബിഫോർ ലോ, ആർട്ടിക്കിൾ 15 റൈറ്റ് അഗൈൻസ്റ്റ് ഡിസ്ക്രിമിനേഷൻ ആണ് പറയുന്നത്. ഓക്കെ, ആർട്ടിക്കിൾ 17 പറയുന്നത് അൺടച്ചബിലിറ്റി ആണ്. ഓക്കെ, മറന്നു പോകരുത്. ആർട്ടിക്കിൾ 17 അൺടച്ചബിലിറ്റി, ആർട്ടിക്കിൾ 14 ഈക്വാലിറ്റി ബിഫോർ ലോ, ആർട്ടിക്കിൾ 15 റൈറ്റ്സ് അഗൈൻസ്റ്റ് ഡിസ്ക്രിമിനേഷൻ ആണ് വരുന്നത്. മറന്നു പോകരുത്. താങ്ക് യു സോ മച്ച്.